Hello friends, welcome to Alsho Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ഷേക്ക് ആണ്. അപ്പോൾ ഈ മാംഗോ ഷേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് മാംഗോ ഷേക്ക് ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മാംഗോ ഷേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് പഞ്ചസാര വേണം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് 2 സ്കൂപ്പ് ഐസ്ക്രീം വേണം. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും പാലും വേണം. ഇനി നമുക്ക് മാങ്ങ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഐസ്ക്രീമും അതേപോലെ തന്നെ ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതിൽ നിന്നും കുറച്ച് പാല് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പാല് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മാംഗോ ഷേക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മുകളിൽ കുറച്ച് മാങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ഷേക്ക് റെഡി ആക്കിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബൈ ബൈ.